ക്യാൻസറിനെതിരെ പൊരുതാനായി കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കും MVR ക്യാൻസർ സെന്ററും സംയുക്തമായി അവതരിപ്പിക്കുന്ന ക്യാൻസർ ചികിത്സാ സഹായ പദ്ധതിയാണ് മാസ് കെയർ. വാർത്തകൾ തുടരുന്നു. വനിതാ ദിനത്തിൽ നാഷണൽ NGO കോൺഫെഡറേഷനും കോട്ടൂർ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയും സംയുക്തമായി ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. കൊയിലാണ്ടിയിൽ 100ഓളം വനിതകൾക്കാണ് 50% സബ്സിഡിയോടെ വാഹനങ്ങൾ നൽകിയത്. വിവിധ കമ്പനികളുടെ CSR ഫണ്ട് ഉപയോഗപ്പെടുത്തി സന്നദ്ധ സംഘടനകൾ മുഖാന്തരം നാഷണൽ NGO കോൺഫെഡറേഷൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് വുമൺസ് ഓൺ വീൽസ് പദ്ധതി. പദ്ധതിയിൽ കൊയിലാണ്ടിയിൽ 100ഓളം വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. ഞാൻ ബ്യൂട്ടീഷ്യൻ കോഴ്സ് കഴിഞ്ഞതാണ്. അപ്പോൾ എനിക്ക് ഈ വണ്ടി കിട്ടിയതോടുകൂടി ഒരു കോൺഫിഡൻസ് ലെവൽ കൂടിയിട്ടുണ്ട്. അതിയായ സന്തോഷമുണ്ട് ഈ ഒരു വുമൻസ് ഡേയുടെ അന്ന് തന്നെ ഈ ഒരു വണ്ടി കയ്യിൽ കിട്ടിയത്. ഞാനൊരു അധ്യാപികയായിരുന്നു. അപ്പം ഈ ഒരു സമയത്ത് വളരെ ഉപകാരമാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. കൊയിലാണ്ടി മുനിസിപ്പൽ കൗൺസിലർ വത്സരാജ് കേളോത്ത് ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരന്റെ ജീവിത ആവശ്യവുമായി പൊരുത്തപ്പെട്ടുകൊണ്ട് നിരവധി ആവശ്യങ്ങളാണ് അവർ പൊതുജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കിയത് എന്നറിയുമ്പോൾ വളരെ സന്തോഷം തോന്നുകയാണ്. ഈ സൊസൈറ്റിയെയും ഞാൻ പ്രത്യേകം അക്കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് IT മേഖലയിലൂടെയാണ് നിങ്ങളും ഞാനും ഒക്കെ കടന്നു പോകുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ എൻ്റെ കുട്ടിക്കാലത്ത് എന്ന് പറയുന്നത് ഒരു വാഹനം, സാധാരണക്കാരൻ്റെ വാഹനം എന്ന് പറയുന്നത് ഒരു സൈക്കിൾ മാത്രമായിരുന്നു. ഇന്നതൊക്കെ മാറി. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളിൽ നമുക്ക് നിർബന്ധമായും നിങ്ങൾക്കും എനിക്കും ആവശ്യമാണ്. ഒന്ന് മൊബൈൽ ഫോണാണ്, അതുപോലെ തന്നെയാണ് വണ്ടി, വാഹനം, ടു-വീലർ എന്ന് പറയുന്നത്. അതില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പുരുഷന്മാരെ സംബന്ധിച്ചും ഒക്കെ തന്നെ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ടു-വീലറും ആവശ്യമായി തന്നെയാണ് ഈ കാലഘട്ടത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നാഷണൽ NGO കോൺഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് മോഹനൻ കോട്ടൂർ അധ്യക്ഷനായിരുന്നു. P. ജാനകി, M. ജയപ്രഭ, ബേബി കിഴക്കേഭാഗം, P. സുരേഷ് ബാബു, ജോയ്സ് വർഗീസ്, V. ഷീന സോപാനം തുടങ്ങിയവർ പ്രസംഗിച്ചു. ന്യൂസ് ബ്യൂറോ, കൊയിലാണ്ടി. ഭാരതീയ മസ്ദൂർ സംഘം വനിതാ ദിനം ആഘോഷിച്ചു.